ഹലോ ഗായ്സ്, ഇനി നമ്മളുണ്ടല്ലോ ഒരു തുമ്മൽ ചാലഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത്. ചാലഞ്ച് എന്താന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ തുമ്മണ ആൾക്കില്ലേ ഈ 100 രൂപ സമ്മാനമായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ തുമ്മൽപ്പൊടി എടുത്തോ? അതെ, നമ്മൾ തുമ്മലിനെ ഇവിടെ എടുത്തേക്കുന്ന അമ്മ സ്വയമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു പൊടിമാണ്. ഇതിന്റെ കൂട്ടൊന്നും ഞങ്ങൾ പറഞ്ഞു തരുന്നതല്ല. ഇത് മൂക്കിൽ വെച്ച അതെ, ആരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കരുത്. ഒക്കെ എന്തായാലും അത് നമ്മ ആരും ട്രൈ ചെയ്തിട്ട് ഞാൻ കഴിച്ചിട്ട് എന്തുണ്ട് വരും വരുമോ? തക്കുട് മാറിക്കിടക്കുന്നു. ഒന്ന് അമ്മക്ക് 1 പോയിന്റ്, അമ്മക്ക് 1 പോയിന്റ്, 3 പോയിന്റ്. അമ്മക്ക് 1, അമ്മക്ക് 3. ഞാൻ 3 തുമ്മിയില്ലെന്ന് പോയിന്റ്. 4 അമ്മ 2. കൂടെ എടുത്തോ, നല്ല സൂപ്പർ അല്ലേ? അല്ല, ഒന്നും കൂടെ എടുത്തോ, നമുക്ക് ഒന്നും തുമ്മ ഇച്ചിരി. ഒരുപാട് എടുത്തോടാ, തിരികേറ്റ് പോയി. 4 പോയിന്റ്, അമ്മ 3, 2, 1. ഇപ്പൊ വരും. I 3 points. പേടിച്ചു പോയി. 4 point. 2 പോയിന്റിലാട്ട് നിൽക്കണേ. 5 point. തുമ്മു കണ്ടാലും ഞാൻ ഇത് മൂക്കിലേക്ക് മൊത്തം കമത്തണ്ടോ? ആ മൂക്കിനുള്ളിലേക്കാണ് വലിക്കുമ്പോ ഞാൻ തുമ്മാൻ അങ്ങനെ പഠിച്ചപ്പോ എന്താ എന്റെ മൂക്ക് കറുത്ത് കരിക്കട്ട് ഞാൻ തോറ്റു. അപ്പൊ അമ്മക്ക് 100 രൂപ സമ്മാനമായി കിട്ടി. കൈ കൊടുക്ക 2 കേട്ടില്ലേ?